ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായല്ലേ, ആറാമത്തെ അധ്യായം പകുതി നിർത്തിയില്ലേ നമ്മള്? ആരുടെ ഓരോ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. എന്താ നമ്മൾ ഇന്നലെ പഠിച്ചത്? എന്താ പഠിച്ച? അത് മനസ്സിലായി, ധ്യാനയോഗ എന്നുള്ള. അതിൽ എന്താ പഠിച്ചത്? ആത്മീയ വികസനത്തിന്റെ കോണികളെ കുറിച്ച് യോഗ ഗരുഡൻ ആരാണെന്നുള്ളത്. യോഗ ഗരുഡനല്ല, യോഗാരൂഢൻ. മനസ്സിനെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ, മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം, മനസ്സിന്റെ 6 ശത്രുക്കളെ കുറിച്ച് പഠിച്ചു. ആൻസർ വെച്ച് പറയല്ലേ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കി പറയല്ലത്. അതെ മേഡം. ഞാൻ ക്ലാസ്സിൽ കയറിയില്ല. ഞാൻ 3-4 ദിവസമായി ക്ലാസ്സിൽ കയറിയിട്ട്. നന്നായിണ്ട്. ക്ലാസ്സിൽ കയറിയില്ലെങ്കിൽ നമ്മള് ക്ലാസ് ഞാൻ 3-4 ദിവസം എനിക്ക് പറ്റിയില്ലായിരുന്നു ക്ലാസ്സിൽ കയറാനായിട്ട്. കുറച്ച് പ്രശ്നം. റെക്കോർഡ് കാണണം. അതുകൊണ്ട് അത് നോക്കിയാ മാതാജി ഇതെല്ലാം എഴുതി വെച്ചേക്കുന്നത്. അതില് മാതാജി യോഗാരൂഢൻ എന്താ പറഞ്ഞു? മാതാജിയാണ് പറഞ്ഞു യോഗാരൂഢൻ കേട്ടോ. യോഗാരൂഢനാണ്. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. ക്ലാസ് കയറിയില്ലെങ്കിലും ക്ലാസ് റെക്കോർഡ് കാണണ്ടല്ലോ. അങ്ങനെ ചെയ്യുന്നത് എനിക്ക് ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളിതൊക്കെ ചെയ്യുമ്പോ ഭയങ്കര സന്തോഷം തോന്നും. ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് ഇതൊന്നും ചെയ്തിരുന്നില്ല. ഞാൻ വിചാരിക്കാം. അപ്പൊ അങ്ങനെ നോക്കുമ്പോ നിങ്ങളൊക്കെ എത്രയോ നന്നായിട്ട് ചെയ്തു പോണെന്നറിയോ. 18 ദിവസത്തെ ക്ലാസ് കൊണ്ടല്ല നിങ്ങൾ ഇത്രയും നന്നായിട്ട് ചെയ്യണില്ലേ. നിങ്ങളൊക്കെ ശരിക്കും വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലെത്തും. നന്നായിട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്കൊക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ധ്യാനയോഗത്തെ സ്വയം ഉദ്ധരിക്കണം. നമ്മളതില് പറയുന്നത് തന്നെ. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട് അഷ്ടാംഗയോഗം എന്തല്ല അത്ര ചെയ്യാനായിട്ട് പറ്റില്ല കലിയുഗത്തില്, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു അല്ലെ. അർജുനൻ തന്നെ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് അർജുനൻ അത് ചെയ്യാൻ പറ്റാതിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇപ്പോൾ നമ്മൾ ഒട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണെന്ന് പറഞ്ഞു? ഭക്തിയോഗം. ഭക്തിയോഗാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. ഭക്തിയോഗാണെന്ന് നമുക്ക് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? നമ്മള് സാക്ഷാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ വ്യക്തി യോഗി. അതെ. ഗോസ്വാമി. ഇതൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ പറയണത് ഇരുന്നിട്ട് എല്ലാവരും. ആത്മാവിന്റെ ശത്രുവും മിത്രവും മനസ്സാണ്. മനസ്സ് ശത്രുവായിട്ടും മിത്രമായിട്ടും ഇരിക്കുന്നതാണ് മനസ്സ്. മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യണം? ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം, അധപതിക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് തന്നെ ഉറ്റ സുഹൃത്ത്.
സുഹൃത്താവും, അതല്ലെങ്കിൽ ശത്രുവായിട്ടിരിക്കാം. ശത്രു ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മളെ ജീവിതം മുഴുവൻ ഈ ശത്രുവിനൊപ്പം നമ്മൾ നിൽക്കേണ്ടി വരും. സാധാരണ നമുക്ക് ശത്രുക്കളെ കാണുമ്പോൾ നമുക്കുള്ള ഇതൊക്കെ പോകില്ല, ബി പി ഒക്കെ കൂടും, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമ്മളെ ഉള്ളിൽ നമ്മൾ തന്നെ ശത്രുവിനെ കൊണ്ട് നടക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം വരും നമുക്ക് മനസ്സ് ശത്രു ആയി കഴിഞ്ഞാൽ, അല്ലെ? ജയിച്ച് മിത്രമാക്കണം. അതെ, മിത്രാക്കാനായിട്ട് നമ്മള് ശ്രമിക്കണം. പിന്നെന്താ പറഞ്ഞത്? കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഭൗതിക ജീവിതത്തിൽ ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. കൃഷ്ണാവതാരത്തിലുള്ള വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ദ്വന്ദ്ങ്ങളെ കുറിച്ച് ഒരു ചിന്ത ഉണ്ടാവില്ല, അല്ലെ? എല്ലാതും സമഭാവനയോടായിരിക്കും കാണുക. എങ്ങനെയാണ് യോഗിയുടെ ഇരിപ്പിടം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? എവിടെയാണ് ഇരിക്കേണ്ടത് പറഞ്ഞു? കണ്ടിട്ടില്ല, അതുകൊണ്ട് നോക്കിയിട്ടില്ല. അധികം വിജനമായ സ്ഥലത്ത് കുച്ചപ്പുല്ല് വിരിച്ച് അതിന് മറ്റോലും വസ്ത്രവും വിരിക്കും. പുല്ല് വിരിച്ചിട്ട് മാൻതോല് പുല്ല് വിരിച്ച് അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. അപ്പൊ എല്ലാരും നോക്കണ്ട. മനസ്സിനെയും ഇന്ദ്രിയത്തെയും നിയന്ത്രിച്ച് ഏകാഗ്രതയായിട്ട്. ക്വസ്റ്റ്യനിൽ തന്നില്ലെങ്കിൽ നോക്കുന്നു മനസ്സിലായിരിക്കും. ഞാൻ ക്വസ്റ്റ്യനിൽ തരാത്തതാണ് ചോദിച്ചത്, അപ്പൊ നിങ്ങൾക്ക് പറ്റി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു? സ്ഥലം കുശപ്പുല്ല് വിരിച്ച് അതിന് വിധം മാൻതോല് വിരിക്കണം, വസ്ത്രം വിരിക്കണം. അതുകൊണ്ട് അതെങ്ങനെ പാടില്ല? ഭയങ്കര ഹൈറ്റിലും പാടില്ല, താഴ്ന്നതും പാടില്ല. പരിസരം വിശുദ്ധ പരിസരമായിരിക്കണം. തീർത്ഥാടന കേന്ദ്രം എന്ന് പറയും. അപ്പൊ ഇത് നമ്മള് യോഗിയെ കുറിച്ച് പറഞ്ഞു. ഇനി ഇത് മാത്രം ചെയ്താൽ പോരാന്നും പറഞ്ഞു ഭഗവാൻ. വേറെ എന്ത് കൂടി ചെയ്യണം എന്ന് പറഞ്ഞു? മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാ പോരാ, പിന്നെന്ത് വേണമെന്ന് പറഞ്ഞു? ആത്മനിയന്ത്രണം, ഭക്ഷണം, പിന്നെ ഒരെണ്ണം കൂടി പറഞ്ഞു ഇന്ദ്രിയം, ഉറക്കം, വിഹാരം, പ്രവൃത്തി, യുക്താഹാര വിഹാരസ്യ, അല്ലെ? അപ്പൊ നമ്മള് ഉറക്കം നിയന്ത്രിക്കണം, ഭക്ഷണം നിയന്ത്രിക്കണം. നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം കലിയുഗത്തിൽ എന്താണ്? ഉറക്കം, അല്ലെ? ഉറക്കം. ജനങ്ങൾ അല്പായുസ്കളാണെന്ന് പറഞ്ഞു. ജനങ്ങളല്ല, നമ്മള്. ജനങ്ങൾ എന്നൊന്നും പറഞ്ഞു പോകല്ലേ. 6 മണിക്കൂർ ഉറക്കാൻ മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. രണ്ടാണല്ലേ? പക്ഷെ കലിയുഗത്തിൽ ഏറ്റവും വലിയ പ്രോബ്ലം നമ്മൾ എന്താണെന്നറിയോ? ഉറക്കം. ഉറക്കം ഏത് ഗുണത്തിലാ വരുന്നത്? തമോ ഗുണം. ഉറക്കം കുറച്ചാലേ തമോ ഗുണത്തിൽ നമുക്ക് ഉറക്കാന്ന് പറഞ്ഞല്ലേ. പിന്നെന്താ പറഞ്ഞ? എത്ര വരെ എടുത്ത്? 23 വരെ എടുത്തത്. 23, ഇനി 24ആണ്. യോഗസിദ്ധികളൊക്കെ നേടിക്കഴിഞ്ഞിട്ട് അതിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ ആ യോഗിക്ക് എന്തുണ്ടാവില്ല എന്ന് പറഞ്ഞു? പരിപൂർണത നേടാനും സാധിക്കില്ല നമ്മള്, അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? നേട്ടത്തിനുള്ള പ്രക്രിയയാണ് ഭഗവത്ഗീതയിൽ യുക്തം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് 23 വരെ നമ്മൾ എത്തി. ഇന്ന് ഈ അധ്യായം തീർക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ തോന്നുന്നില്ലെങ്കിൽ, പറ്റണില്ലെങ്കിൽ എന്നോടൊന്ന് പറയാം. അപ്പൊ 2 മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും തുടങ്ങാം. 1 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട്, കേട്ടല്ലോ? ആദ്യമേ ടോപ്പിക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നിങ്ങൾക്ക് അഥവാ തോന്നാണ് ഭയങ്കരമായിട്ട് കുറെ പറഞ്ഞു പോകുന്നുണ്ട് തോന്നാണെങ്കിൽ പറയാം. മതജി ഒരു ബ്രേക്ക് എന്ന് പറയാം. അപ്പൊ നമുക്ക് 1 മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. 47 ശ്ലോകം ഇല്ല ഇതില്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 24. സാ നിശ്ചയേന യോക്തവ്യോ യോഗോ നിർവിണ്ണ ചേതസ സങ്കൽപ പ്രഭവാൻ കാമാസ്ത്യക്ത സർവാന ശേഷതഃ മനസ്സൈവേന്ദ്രിയ ഗ്രാമം വിനിയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴിമാറുകയരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പൊ എങ്ങനെ വേണം യോഗത്തിൽ ഏർപ്പെടാനായിട്ട്? യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ സ്ഥൈര്യത്തോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? യോഗത്തില് ഏർപ്പെടേണ്ടത്. സ്ഥിരനിശ്ചയം ഉണ്ടായിരിക്കണം. പിന്നെ വിശ്വാസത്തോടു കൂടി ആയിരിക്കണം ചെയ്യേണ്ടത്. വഴിമാറാൻ പാടില്ല. പിന്നെ മനസ്സിൽ തോന്നിയ ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം എന്ത് വേണം? ഒന്നൊഴിയാതെ ഉപേക്ഷിക്കണം. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ടും സാധിക്കണം. അങ്ങനെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? യോഗ പരിശീലനത്തില് ഏർപ്പെടാൻ. ദൃഢവൃതനായിട്ടുള്ള ആ പരിശീലകന് വിജയം തീർച്ചയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തിക്ക് എന്തുണ്ടാവും? വിജയം ഉണ്ടാകും.
ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കേണ്ടത് തന്റെ മുട്ടകൾ കടലിൽ നഷ്ടപ്പെട്ടു പോയ കുരുവിയാണ്. അപ്പൊ ദൃഢനിശ്ചയത്തിന്റെ കാര്യത്തിൽ നമ്മൾ ആരെയാണ് മാതൃകയാക്കേണ്ടത്? ഒരു കുരുവിയുടെ കഥയുണ്ട്. മുട്ട കടല് കൊണ്ടുപോകുന്നത്, തീരത്ത് മുട്ടയിട്ടിട്ട് ആ കടലില് പോയിട്ടുള്ള ഒരു കുരുവി. ആ കുരുവി ദൃഢനിശ്ചയത്തോടെ എന്ത് ചെയ്യാണ്? ആ കടലിലെ വെള്ളം വറ്റിക്കുന്നു പറയാണ്. അത് കേട്ടിട്ടുണ്ടോ കഥ? ഇല്ലെങ്കിൽ നമുക്ക് ഇല്ല മാതാജി. ഇല്ല കേട്ടിട്ടില്ല. ലാസ്റ്റ് ഒരു കുരുവിയുടെ കഥ. കുരുവി കടലിലെ വെള്ളം വറ്റിക്കാൻ നോക്കുന്നത് ആ കുരുവിയുടെ ദൃഢനിശ്ചയം കൊണ്ട് എന്താണ് ഗരുഡന്റെ സഹായത്തോടെ കടൽ മുട്ട തിരിച്ചു കൊടുക്കുന്നതാണ് കഥ. അപ്പൊ നമുക്ക് ലാസ്റ്റ് പറയാം. യോഗാനുഷ്ഠാനം വിശേഷിച്ച് കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തിയോഗം പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നാം. പക്ഷെ നിശ്ചയദാർഢ്യത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോൾ ഭഗവാൻ തീർച്ചയായും ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുക. ഇവിടെ കുരുവിയുടെ കഥ തന്നെ നമുക്ക് സാമ്യപ്പെടുത്തി പറയാൻ സാധിക്കും. യോഗാനുഷ്ഠാനം വിശേഷിച്ചും കൃഷ്ണാവബോധത്തോടുള്ള ഭക്തി യോഗം പ്രയാസമേറിയ ഒന്നാണെന്ന് തോന്നാം. നമുക്ക് കൃഷ്ണാവബോധത്തോടുള്ള ഭക്തി യോഗം നമുക്ക് പ്രയാസമാണെന്ന് തോന്നാം. പക്ഷെ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോ എന്ത് ചെയ്യും? ഭക്തനെ ഭഗവാൻ സഹായിക്കും. ഇപ്പൊ സാധാരണ നമ്മൾ ദൃഢനിശ്ചയോടെ ഒരു പ്രവർത്തനം ചെയ്യുമ്പോ അത് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് ചിലപ്പോ തോന്നും എന്താണെന്ന്, അത് ബുദ്ധിമുട്ടാണെന്ന്, പ്രയാസമേറിയതാണെന്ന് തോന്നാം. പക്ഷെ എന്താണ്, നമ്മൾ അങ്ങനെ ദൃഢനിശ്ചയത്തോടെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ ആരുടെ സഹായം ഉണ്ടാവും? ഭഗവാന്റെ സഹായം. അതാണ് കുരുവിയുടെ കഥയിൽ പറയുന്നത് തന്നെയാണ്. കടലിലെ വെള്ളം കുരുവിയുടെ കൊക്ക് കൊണ്ട് വറ്റിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ കുരുവി ദൃഢനിശ്ചയത്തോടെ അത് ചെയ്യാൻ നോക്കിയപ്പോ കുരുവിനെ സഹായിക്കാൻ ആര് വരാണ് അവിടെ? ഗരുഡൻ വരാണ്. ഭഗവാന്റെ സഹായം വരാണ്. ഒന്നുകിൽ ഭഗവാൻ സ്വയം വരും, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളെ അയക്കും. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ദൃഢനിശ്ചയത്തോടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് അവിടെ ഒന്നുകിൽ ഭഗവാന്റെ സഹായം വരും, അല്ലെങ്കിൽ ഭഗവാൻ പ്രതിനിധികളെ നമ്മൾ അടുത്തേക്ക് അയക്കും. നമുക്ക് സഹായം എന്തായാലും ലഭിക്കും. ശനൈ രൂപരമേ ബുദ്ധ്യാ ധൃതി ഗ്രഹീതയാ ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. അപ്പൊ ക്രമേണ പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായം കൊണ്ട് എന്ത് ചെയ്യണം? സമാധിസ്ഥനാകണം. മനസ്സിനെ എന്ത് ചെയ്യണം? നമ്മള് ആത്മാവിൽ ഉറപ്പിക്കണം. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ എവിടെയാണ് ഉറപ്പിക്കേണ്ടത്? ആത്മാവില് ഉറപ്പിച്ചു നിർത്തണം. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? പ്രത്യാഹാരം. അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ വിരമിപ്പിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും കൊണ്ടും പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും വിരമിപ്പിക്കുക. ഇതിന് നമ്മൾ എന്ത് പറയാം? പ്രത്യാഹാരം എന്ന് പറയാനായിട്ട് സാധിക്കും. യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമൈത ആത്മന്യേവാവശം വിനയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കി കൊള്ളണം. മനസ്സ് പ്രത്യേകത എങ്ങനെയാണ്? അത് സ്വഭാവേന ചപലമാണ്, ചഞ്ചലവുമാണ്. ചപലവുമായിട്ടുള്ള എന്ത്? മനസ്സ്. അത് ഇങ്ങനെ അലഞ്ഞു നടക്കും. അപ്പൊ അതിനെ അലഞ്ഞു നടക്കുന്നെന്ന് പിൻവലിച്ചിട്ട് എന്ത് ചെയ്യണം? ഉറപ്പിച്ചു നിർത്തണം. അചഞ്ചലമാക്കി നിർത്തുക. ചഞ്ചലമായ മനസ്സിനെ അചഞ്ചലമാക്കി മാറ്റുക. ആത്മാവിനെ അധീനമാക്കിക്കൊള്ളണം. ആത്മാവിനെ അധീനമാക്കുക എന്നാണ്. അതെ. സ്വഭാവന മനസ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞു? ചഞ്ചലമായിട്ടുള്ളതാണ് മനസ്സ്. അപ്പൊ ആ ചഞ്ചലമായ മനസ്സ് എവിടെയൊക്കെയാണോ അലഞ്ഞു നടക്കുന്നത് അതിനെ നമ്മ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ നമ്മൾ ആത്മാവിനെ അധീനമാക്കി കൊള്ളണം. അപ്പൊ എന്നാലാണ് നമുക്ക് എന്ത് സാധിക്കുള്ളൂ? അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ അവിടെ ഇവിടെ അലഞ്ഞു നടക്കുന്ന മനസ്സിനെ പിൻവലിച്ച് ആത്മാവിനെ അധീനനാക്കുക. ഒരിടത്തും മുറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമാണ് മനസ്സ്. അപ്പൊ മനസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിടത്തും മുറയ്ക്കാത്തതാണ്, ഇളകിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. ആത്മജ്ഞാനം നേടിയ യോഗി എന്താ ചെയ്യേണ്ടത്? മനസ്സിനെ യോഗി നിയന്ത്രിക്കണം, അല്ലാതെ മനസ്സ് യോഗിയല്ല നിയന്ത്രിക്കേണ്ടത്. മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാം. നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? ഗോസ്വാമി
മനസ്സിനെ കീഴടക്കുന്നവനാകട്ടെ ഗോദാസൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വ്യക്തി, ആ വ്യക്തി അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസൻ ആണ് ആര്? ഗോദാസൻ എന്ന് അറിയപ്പെടുന്നത്. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. അപ്പൊ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ടുള്ള യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താൻ ആർക്ക് സാധിക്കും? ഭഗവാനിൽ മനസ്സുറപ്പിച്ച ആ യോഗിക്ക് സാധിക്കും. അങ്ങനെ അയാള് രജോ ഗുണത്തിന് അതീതനായിരിക്കും. മാത്രമല്ല പരമപുരുഷനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് അയാൾക്ക് എന്തുണ്ടാവില്ല? പൂർവകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മുക്തനുമായിരിക്കും ആ വ്യക്തി. കാരണം ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ വ്യക്തിയായിരിക്കും. അതുകൊണ്ടാണ് ഭഗവാനുമായിട്ട് താനും ഭഗവാനും ഗുണത്തിൽ ഒന്നാണെന്ന് ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ബ്രഹ്മഭൂതം എന്ന വാക്ക് ഭൗതിക മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ ബ്രഹ്മഭൂതം എന്ന വാക്ക് ഇവിടെ എന്തിനാ സൂചിപ്പിക്കുന്നത്? ഭൗതികമായ മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിന്, ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണെന്ത്? ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പൊ ഇപ്രകാരം നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി എങ്ങനെയായിരിക്കും? സദാ യോഗാനിഷ്ഠനായിക്കൊണ്ട്. എങ്ങനെയായിരിക്കും? യോഗാനിഷ്ഠനായിക്കൊണ്ട് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പൊ ഈ വ്യക്തിക്ക്, യോഗനിഷ്ഠനായിട്ടുള്ള യോഗിക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനം ആകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്താൻ സാധിക്കും. അപ്പൊ ഭഗവാന് സേവനം ചെയ്യുക, അതീന്ദ്രിയമായ ഭഗവാന് സേവനം, അതീന്ദ്രിയമായിട്ട് ഭഗവത് സേവനം ചെയ്യാനും പിന്നെ പരമാനന്ദത്തിന്റെ ആ ഉന്നതമായിട്ടുള്ള അവസ്ഥയിൽ എത്താനും ആർക്ക് സാധിക്കും? ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയ ആ യോഗിക്ക് സാധിക്കും. സർവഭൂതാസ്തമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളിലെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പൊ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തി, അതായത് ഒരു യഥാർത്ഥ യോഗിക്ക് എന്ത് സാധിക്കും? എല്ലാ ജീവികളിലും ഭഗവാനെ കാണാൻ സാധിക്കും. പിന്നെ ഭഗവാനിൽ എല്ലാ ജീവികളെയും കാണാനും ആർക്ക് സാധിക്കും? ഈ സാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് സാധിക്കും. ഭഗവാനിൽ എല്ലാവരെയും കാണാൻ പറ്റും. അവരിൽ എല്ലാവരിലും ഭഗവാനെയും കാണാനായിട്ട് ഈ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക്, അതായത് യഥാർത്ഥ യോഗിക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. ഈശ്വര സർവഭൂതാനം ഹൃദയശാർജുന തിഷ്ഠതി. അതായത് അപ്പൊ എല്ലാവരുടെയും ഹൃദയത്തില് കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ എന്താ പറഞ്ഞ? എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട്, പരമാത്മാവ് എന്ന് വെച്ചാൽ ഏതാണ് പരമാത്മാവ്? അത് ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവ് കൃഷ്ണൻ. ഏതാണ് കൃഷ്ണൻ? നമ്മുടെ ഉള്ളില് പരമാത്മാവ് കൃഷ്ണനാണോ? ക്ഷീരശായി മഹാവിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു. മഹാവിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി മഹാവിഷ്ണു ഇല്ല, ക്ഷീരോദകശായി വിഷ്ണു. അതായത് ഭഗവാന്റെ പുരുഷാവതാരങ്ങളാണല്ലോ. അത് ഏതവതാരാണ് ഭഗവാന്റെ? പുരുഷാവതാരം. ആ പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു ആണ് അതില് ആരായിട്ടിരിക്കുന്നത്? ക്ഷീരോദകശായി വിഷ്ണു. അതെ, പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നത് ആരാണ്? ഈ പറഞ്ഞ ചൈത്യഗുരു ആയിട്ടിരിക്കുന്നത് നമ്മുടെ ചൈത്യഗുരു ആണ്. എന്തുകൊണ്ടാണ് ചൈത്യഗുരു എന്ന് പറയുന്നത്? നമ്മള്
എന്തുകൊണ്ടാ ചൈത്യഗുരു എന്ന് പറയുന്നത്? അറിയില്ല. ഭഗവാന് ചൈത്യഗുരു എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഉപദേഷ്ടാവാണ്. നമ്മുടെ ഉപദേഷ്ടാന്ത എന്ന് പറഞ്ഞിട്ട് ശ്ലോകം പറയും. നമ്മുടെ ഉപദേഷ്ടാവാണ്. നമുക്ക് വേണ്ട, നമ്മളെ മേൽനോട്ടക്കാരനാണ്. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ സമയത്തിന് തരുന്നത് ആരാണ്? ശരിക്കും ചൈത്യഗുരുവായിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരും. നമ്മള് രണ്ട് തരത്തില് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, രണ്ട് തരത്തില് നമുക്ക് നിർദ്ദേശങ്ങൾ തരും. ഒന്ന് എന്താണ്? ഈ ഭൗതിക ലോകത്ത് ദണ്ഡനത്തിലൂടെ, ഭൗതിക പ്രകൃതിയിലൂടെ നമുക്ക് കിട്ടും. രണ്ടാമത്തത് നമ്മുടെ ഉള്ളില് ചൈത്യഗുരുവായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ആ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഭഗവാൻ നമുക്ക് നിർദ്ദേശങ്ങൾ തരും. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് തരുന്നതാണ് ഗുരു സാധു ശാസ്ത്രത്തിലൂടെ നമുക്ക് തരും. അതായത് ഒരു ഗുരുവിലൂടെ, ശാസ്ത്രത്തിലൂടെ, ആചാര്യന്മാരിലൂടെ നമുക്ക് കിട്ടും. പരോക്ഷമായിട്ട് കിട്ടുന്നത് എങ്ങനെയാണ്? നമുക്ക് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് നമുക്ക് നിർദ്ദേശങ്ങൾ തരും. അതാണ് ഉപദേഷ്ടാവായിട്ട്, അതായത് നമ്മളെ ചൈത്യഗുരുവായിട്ട് ഭഗവാൻ ഇരിക്കുന്നു പറയാം, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അപ്പൊ നമ്മൾ എന്താണ്, അപ്പൊ നമ്മളിവിടെ പറഞ്ഞു, ആ പരമാത്മാവിനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ഭഗവാനെ കണ്ട വ്യക്തിയാണ്, പൂർണ്ണമായിട്ട് ഭഗവാനെ അറിഞ്ഞ വ്യക്തിയാണ്. പിന്നെ സ്വാഭാവികളോടെല്ലാം ഒരമ്മ നിഷ്പക്ഷ ഭാവേനെ പെരുമാറുന്നത് പോലെ പരമപിതാവും അങ്ങനെ പെരുമാറുന്നു. അതായത് ഒരു അമ്മ എല്ലാ മക്കളോടും ഒരുപോലെയാണ് പെരുമാറൽ. അവരുടെ സ്വഭാവം വ്യത്യാസമായിരിക്കും, പക്ഷെ എല്ലാവരോടും ഒരുപോലെ പെരുമാറും. അതേപോലെ തന്നെ ഈ പരമപിതാവ് എങ്ങനെയാണ്? നമ്മളോട് എല്ലാവരോടും, സർവ്വഭൂതങ്ങളിലും പരമാത്മാവിന്റെ സാന്നിധ്യമുണ്ട്, എല്ലാവരോടും ഒരേപോലെ തന്നെ നിഷ്പക്ഷ ഭാവനയാണ് പെരുമാറുന്നത്. യോ മാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച്ചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എല്ലാത്തിലും ഞാനുണ്ട്, എല്ലാവിടും ഞാനുണ്ട്. പിന്നെന്താണ്? എല്ലാം എന്നിലാണ് അടങ്ങുന്നത്. അപ്പൊ എല്ലാത്തിലും ഭഗവാനുണ്ട്. പിന്നെന്താണ്? എല്ലാം ഭഗവാനിലാണ് അടങ്ങുന്നത്. ഇത് മനസ്സിലാക്കുന്നവന് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല, മാത്രല്ല എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ, ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നവൻ, എല്ലാതും ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഭഗവാനുണ്ട്, അതേപോലെ തന്നെ ഭഗവാൻ എല്ലാവരിലും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ ഒരിക്കലും ഭഗവാന് നഷ്ടമാകുന്നില്ല, ആ വ്യക്തിക്ക് ഭഗവാനും നഷ്ടമാകുന്നില്ല. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനുമായി അടുത്ത ബന്ധമുണ്ടാകുന്നു. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയില് കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായിട്ട്, അപ്പൊ സാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ത്? ആ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിന്റെ നിലയിൽ നമുക്ക് കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായിരിക്കും, ആ ഭക്തന്റെ സർവസ്വമായിരിക്കും ഭഗവാൻ. കൃഷ്ണാവബോധത്തില് ആ കൃഷ്ണ പ്രേമം കൊണ്ട് ഭക്തൻ എങ്ങനെയാണ് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. ആ വിധത്തില് ഭഗവാനോട് ഏകീഭവിക്കാനും ഭഗവാനും താനും തമ്മില് അടുത്തൊരു ബന്ധം ഉണ്ടാകാൻ ആർക്ക് സാധിക്കും? ഈ ഒരു ഭക്തന് സാധിക്കും. കാരണം ആ ഭക്തന് എന്തറിയാം? ഭഗവാന്റെ സർവസ്വമായിരിക്കും കൃഷ്ണൻ. ആ ഭഗവാന്റെ അല്ല, ഭക്തന്റെ സർവസ്വമായിരിക്കും ആര്? ഭഗവാൻ. അങ്ങനെ ഭഗവാനോടുള്ള ആ പ്രേമത്തിന്റെ പൂർണ്ണതയിൽ എത്തുകയും ചെയ്യും. ഭഗവാനോട് ഏകീഭവിച്ച് ആ ഭക്തനും ഭഗവാനും തമ്മിൽ അടുത്തൊരു ബന്ധം ഉണ്ടാകുകയും ചെയ്യും. സർവഭൂതാസ്ഥിതം യോ മാം ഭജത്യേകാത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സായോഗി മയി വാർത്തതേ. ഞാനും പരമാത്മാവും ഒന്നു തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ ആരാണ് ഇവിടെ? ആരാണ് ഞാൻ? ഭഗവാൻ. ജീവാത്മാവ്. പരമാത്മാവ്. ഒന്ന് ഉറപ്പിച്ച്. ജീവാത്മാവ്. ഭഗവാൻ. ഏതാണ് ഭഗവാൻ? ജീവാത്മാവ്. ഭഗവാൻ. ജീവാനാണോ? ഞാനും പരമാത്മാവും ഒന്നാണെന്ന് പറയാ എന്ന് പറയുന്നത്, അതായത് ഞാനെന്ന് ഉദ്ദേശിക്കുന്ന അവിടെ ആരാണ്? ജീവാത്മാവിനെയാണോ? ഭഗവാൻ. പരമാത്മാവ്. ജീവാത്മാവ് എന്ന് പറഞ്ഞൊരു എനിക്കൊരു ഉത്തരം തന്നെ. ജീവാത്മാവ് എന്ന് പറഞ്ഞൊരു ഉത്തരം തന്നെ. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണോ?
നമ്മളാണ് ജീവാത്മാവ്. ഭഗവാനും നമ്മളാണ് പരമാത്മാവും ഭഗവാനാണ്. ഭഗവാനും ഭഗവാനും പരമാത്മാവും ഒന്നാണ്. പരമാത്മാവുമാണ് ഒന്ന്. ജീവാത്മാവ് എല്ലാം അറിയുന്നത് പരമാത്മാവ്. ഭഗവാനും പരമാത്മാവാണ്. ജീവാത്മാവാണോ? അല്ല, ഭഗവാൻ. ഭഗവാനും പരമാത്മാവും ഒന്ന് തന്നെയാണ്. അതെ. അപ്പൊ ജീവാത്മാവ് എന്ന് പറഞ്ഞ ആരാണ്? നമ്മളാണ് ജീവാത്മാവ്. ജീവാത്മാവ്. നമ്മളും ഭഗവാൻ ഒന്നാണോ? അവിടെ ജീവാത്മാവ് എന്ന് പറയണത്, ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മളാണ് കേട്ടോ. എപ്പോഴും ആലോചിക്കുക, പേര് മാറി പറയണു എന്നുള്ള നമ്മളാണ് ജീവാത്മാവ്. ഇവിടെ ഞാനും പരമാത്മാവും ഒന്ന് തന്നെ അറിഞ്ഞു. ഞാനെന്ന് വെച്ചാല് ഭഗവാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുക. അപ്പൊ ഈ ഭഗവാനിൽ നിന്നാണ് ആര് വന്നിരിക്കുന്നത്? ഈ ക്ഷീരോദകശായി വിഷ്ണു വരുന്നത് അല്ലെ. ഭഗവാന്റെ പുരുഷാവതാരങ്ങളിൽ ഒന്നാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ അത് മനസ്സിലാക്കുന്നവർക്ക്, ഭഗവാന്റെ ഭക്തന് പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകി യോഗിക്ക് ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കും. യോഗാചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. അപ്പൊ യോഗാചര്യയിലെ നമ്മൾ പറഞ്ഞല്ലേ, ഏറ്റവും പരമകാഷ്ഠയായിട്ടുള്ളതാണ് എന്ത്? ടോപ്പിലുള്ളതാണ് കൃഷ്ണാവബോധം. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി കുടികൊള്ളുന്നു എന്ന ബോധം തന്നെ യോഗിയെ കുറ്റം മറ്റൊന്നാക്കും. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമ്പോ ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കും. ആ ബോധം നമുക്ക് വന്നാൽ തന്നെ നമുക്ക് എങ്ങനെയാകും? കുറ്റമറ്റവനാകും നമ്മള്. ആ ഒരു ബോധം വന്നാൽ തന്നെ നമ്മള് കുറ്റമറ്റവനാകും. ആത്മപൗമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വായതി വാ ദുഃഖം സായോഗ പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദസ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ ഭഗവാൻ ഇനി എന്താ പറയണത്? ആരാണ് ഉത്തമനായ യോഗി? ആരാണ്? എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട്. അപ്പൊ മറ്റുള്ളവരുടെ സുഖവും ദുഃഖവും തന്റെ ദുഃഖത്തിനോട് സുഖത്തിനോട് സാദൃശ്യനാക്കി കാണാം. അങ്ങനെ സമഭാവനയോടെ എല്ലാവരോടും വർത്തിക്കുന്നവനാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി. അതായത് മറ്റുള്ളവർക്ക് ദുഃഖം വരുമ്പോ എന്താണ്? അത് തന്റെ ദുഃഖമായി കണ്ട് അവർക്ക് പരിഹാരം ചെയ്തു കൊടുക്കാനായിട്ട് അവരെ സഹായിക്കും. തനിക്ക് സുഖം വരുമ്പോഴോ മറ്റുള്ളവരായിട്ട് അത് പങ്കുവയ്ക്കുകയും ചെയ്യും. അവർക്ക് അതിന്റെ ഗുണം കൊടുക്കും. അങ്ങനെ ചെയ്യുന്നവരാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയണം. അപ്പൊ എല്ലാവരോടും സമഭാവനയോടെ കാണാം. മറ്റു ജീവികളുടെ ദുഃഖം സ്വന്തം ദുഃഖമായിട്ട് ഏറ്റെടുക്കുന്നവനാണ് ഉത്തമനായിട്ടുള്ള യോഗി. അപ്പൊ എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾക്ക് സുഖ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നു പോകുന്നതാണ് ദുഃഖത്തിന് കാരണം. അപ്പൊ എന്തുകൊണ്ടാണ്? ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം മറന്നുപോയി. അതാണ് എന്തിന് കാരണം? ദുഃഖത്തിന് കാരണമായിട്ട് മാറുന്നത്. നമ്മുടെ ദുഃഖത്തിന്റെ കാരണം നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം നമ്മൾ മറന്നുപോയി. ഈ സുഖത്തിന് കാരണം എങ്ങനെയാണ്? മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെയാണെന്ന് ബോധ്യമാകുന്നതാണ് സുഖത്തിന്റെ കാരണം. അതായത് നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചു, പരമഭോക്താവും പരമ സുഹൃത്തും പരമാധികാരിയും ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് എന്ത്? സുഖത്തിന് കാരണം. അപ്പൊ സുഖത്തിന് കാരണം പരമഭോക്താവാണ്, പിന്നാരാണ്? പരമഭോക്താവാണ്, പരമസുഹൃത്താണ്, പിന്നെ പരമാധികാരിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നതാണ് സുഖത്തിന് കാരണം. താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം മറന്നു പോകുന്നത് എന്തിനു കാരണമാകും? ദുഃഖത്തിന് കാരണമാകുകയും ചെയ്യും. മറ്റെല്ലാ യോഗകളും ഭക്തി യോഗയുടെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയാണ്. അപ്പൊ പിന്നുള്ള യോഗകളൊക്കെ എന്തിനു വേണ്ടിയാണ്? ഭക്തി യോഗയുടെ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതി. ഇപ്പൊ നമ്മൾ കർമ്മയോഗം ചെയ്താലും ജ്ഞാനയോഗത്തിലൂടെ ആയാലും അഷ്ടാംഗത്തിലൂടെ എല്ലാത്തിനും നമുക്ക് എവിടേക്ക് എത്തണം? ലാസ്റ്റ് ഭക്തി യോഗത്തിലേക്ക് എത്തണം. ഒന്നുകിൽ നമുക്ക് അങ്ങനെ എത്താം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നേരിട്ട് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഏതാണ് നല്ലത്? ഏതാണ് നേരിട്ട്? ഭക്തിയോഗം. നേരിട്ട് പ്രാക്ടീസ് ചെയ്യണോ അതോ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കയറി പോണതോ? നേരിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. അതിന് നമുക്ക് നല്ലൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉപമ. എങ്ങനെയാണ് അത് പറഞ്ഞത്? ഭക്തിയോഗം മറ്റുള്ള ലിഫ്റ്റിൽ പോകുന്നതും സ്റ്റെയർസ് വഴി പോകുന്നതും. നല്ലത് അല്ലെ? ലിഫ്റ്റിൽ പോണതല്ലേ നല്ലത്? അതെ. അതെ, സ്റ്റെപ്പിലേക്ക് പോകണ്ട, നമുക്ക് നോക്കണ്ട. പിന്നെ അടുത്ത ഭാഗം എന്താണ്? 33 മുതൽ 36 വരെ പ്രക്ഷുബ്ധമായ മനസ്സിന്റെ നിയന്ത്രിക്കേണ്ടത് ആവശ്യം. അപ്പൊ ഇങ്ങനത്തെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നാണ് ഇതിൽ പറയുന്നത്.
അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്നെ ഈ യോഗ പദ്ധതി അപ്രായോഗികമാണെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഈ യോഗ പദ്ധതി അങ്ങ് പറഞ്ഞ യോഗ പദ്ധതി ഏത് പദ്ധതിയെ കുറിച്ച് ഇവിടെ പറയുന്നത്? അഷ്ടാംഗയോഗം. അഷ്ടാംഗ യോഗ പദ്ധതി അല്ലെ. ഈ യോഗ പദ്ധതി എനിക്ക് താങ്ങാൻ സാധിക്കുന്നതല്ല, ഇത് അപ്രായോഗികമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നിവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്. 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് നമുക്കുള്ളതിനേക്കാൾ വളരെയധികം സൗകര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും അർജുനൻ ഈ യോഗ പദ്ധതി നിരാകരിച്ചു. കാരണം അദ്ദേഹം അത് അനുഷ്ഠിച്ചതായി ചരിത്രത്തിൽ എവിടെയും കാണുന്നില്ല. അതുകൊണ്ട് ഈ യോഗ പദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് കരുതേണ്ടത്. ദുർലഭം ചിലർക്കും മാത്രമേ സാധിച്ചെന്ന് വരാമെങ്കിലും സാമാന്യ ജനങ്ങൾക്ക് ദുഷ്കരം തന്നെ. അപ്പോ 5000 കൊല്ലങ്ങൾക്ക് മുൻപത്തെ അവസ്ഥ അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ചോദിക്കുക. അപ്പൊ നമ്മള് ഇവിടെ എന്താ പറഞ്ഞ, അർജുനൻ ഈ അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞപ്പോ അർജുനൻ ആ യോഗ പദ്ധതി നിരാകരിച്ചാണ് പറയണത്. കാരണം ചരിത്രത്തിൽ എവിടെയും അതിനെ കുറിച്ച് പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു യോഗ പദ്ധതി അന്നേ പറ്റുന്നില്ലെങ്കിൽ ഇന്ന് കലിയുഗത്തിലാണെങ്കിലോ അത് അസാധ്യമായിട്ടാണ് കരുതേണ്ടത്. പക്ഷെ ചിലർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കെങ്കിലും സാമാന്യ ജനങ്ങൾക്ക് എങ്ങനെയാണത് ദുഷ്കരമായിട്ടുള്ളതാണെന്നാണ് ഇവിടെ പറയുന്നത് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച്. ഇനി എന്താ പറയുന്നത് അർജുനൻ ഭഗവാനോട്? ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാദി ബലവദ്രഢം തസ്യാഗം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ്, മനസ്സെന്ന് പറഞ്ഞ കൃഷ്ണ ചഞ്ചലമായിട്ടുള്ളതാണത്. പിന്നെ അതാണെങ്കിലോ പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. പിന്നെ അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാളും പ്രയാസമാണ് എന്നാണ് ആർക്ക് തോന്നുന്നത്? അർജുനന് തോന്നുന്നത്. മനസ്സ് വിചാരിക്കുന്ന പോലെ നിർത്താൻ പറ്റണതല്ല എന്ന് ഇവിടെ അർജുനൻ പറഞ്ഞു കൊടുക്കാണ്. ആഞ്ഞടിക്കുന്ന കാറ്റിനെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. പ്രക്ഷുബ്ധമായ മനസ്സിനെ പിടിച്ചു നിർത്താൻ അതിലും അധികം പ്രയാസമുണ്ട്. അപ്പൊ കാറ്റിനെ പിടിച്ചു നിർത്താൻ പ്രയാസമാണ്, അതിനേക്കാളും പ്രയാസമാണ് എന്തിനെ പിടിച്ചു നിർത്താൻ? മനസ്സിനെ പിടിച്ചു നിർത്താനായിട്ട്. അപ്പൊ അതിന് നമുക്ക് തന്നിരിക്കുന്ന ഒരു മറുമരുന്ന് എന്താണ് ഇതിനുള്ള? ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം അത് ജപിക്കുന്നത് മാത്രമാണ് മനോനിയന്ത്രണത്തിന് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രയാസം കുറഞ്ഞൊരു ഉപായം എന്താണ്? മഹാമന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്താണ് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. തന്റെ മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ അർപ്പിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളും പ്രവർത്തികളും ഒക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് അതിലൂടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ അർജുനന്റെ സംസാരം കേട്ടപ്പോ ഭഗവാൻ പറയാണ്, ശരിയാണ് നീ പറഞ്ഞത്. മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞത് അത്ര എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല, അത് ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. പക്ഷെ നമുക്കത് സാധിക്കും. എങ്ങനെയാണെങ്കിൽ അഭ്യാസേനത്തു കൗന്ദേയ, എന്താ പറയണത് ഇവിടെ? പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നീ പറഞ്ഞത് ശരി തന്നെയാണ്, മനസ്സിനെ നിയന്ത്രിക്കാനൊന്നും സാധിക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എങ്ങനെ ചെയ്യാൻ പറ്റും? നീ പരിശീലനം ചെയ്തുകൊണ്ടും നിസ്സംഗത കൊണ്ടും വൈരാഗ്യം ഉണ്ടാക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണനെ പറ്റി അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഇവിടെ പറയണം. കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട വിജ്ഞാനം ഉണ്ടാകുന്നതാണ്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും അയാൾക്ക് വിരക്തി തോന്നുകയും ചെയ്യും. അപ്പൊ നമ്മൾ എത്രത്തോളം ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കോ അത്രത്തോളം നമുക്ക് എന്തുണ്ടായിക്കൊണ്ടിരിക്കും? ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാകുന്നതിനനുസരിച്ച് നമുക്ക് എന്തിനോട് വിരക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും? ഭഗവാനിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് എന്തുണ്ടാകും? വിരക്തി ഉണ്ട്. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് നമുക്ക് വിരക്തി തോന്നിക്കൊണ്ടിരിക്കും.
അപ്പൊ നമ്മൾ എത്രത്തോളം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുവോ അത്രത്തോളം ഭഗവാനോട് ആസക്തി ഉണ്ടാവും. ഒപ്പം തന്നെ നമുക്ക് എന്തിന് വിരക്തി ഉണ്ടാവും? ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് വിരക്തി തോന്നുകയും ചെയ്യും. ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി തോന്നുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാറ്റി എന്നല്ലാത്ത നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ? എങ്ങനെയാണ് അത് പറഞ്ഞത്? ആ വിരക്തി എന്താ ഉദ്ദേശിക്കുന്നത്? കർമ്മം ചെയ്തുകൊണ്ട് അതെ, നമ്മൾ എല്ലാ പ്രവൃത്തിയും ചെയ്യും, പക്ഷെ നമ്മൾ അതിനോട് എന്തുണ്ടാവില്ല, അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല. അങ്ങനെ ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ കടമ ചെയ്യാം. അടുത്തതാണ് അസംയദാത്മന യോഗോ ദുഷ്പ്രാപ ഇതി മേ മതിഹി വശ്യാത്മനോ തു യദദാ ശക്യോ വാപ്തൂമുപായതഃ. മനോനിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, അർജുനനെ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായമാണെന്ന് പറഞ്ഞുള്ളൂ, അർജുനനോട് നിർബന്ധിച്ച് ചെയ്യാൻ പറയുന്നില്ലൊന്നും. അഭിപ്രായം ഇതാണ്: മനസ്സിനെ നിയന്ത്രണം ഇല്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താ പ്രോബ്ലം ഉള്ളത്? ആത്മസാക്ഷാത്കാരം കുറച്ച് പ്രയാസമാണ്. മനസ്സിനെ കീഴടക്കി വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവനാണ് കേട്ടോ അതിൽ വിജയം നിശ്ചയമാണ് സാധിക്കുക. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിലോ ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം. അപ്പൊ അർജുനനോട് ചെയ്യാൻ പറഞ്ഞില്ല, പക്ഷെ എന്ത് പറഞ്ഞു കൊടുത്തു? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാല് സാക്ഷാത്കാരം എളുപ്പമാകും, അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ സാക്ഷാത്കാരം പ്രയാസമാകും. അങ്ങനെയാണ് ആര് പറയുന്നത്? ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. ഭൗതിക സുഖങ്ങളിൽ മനസ്സിനെ മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്തുവാൻ പാടുപെടുന്നത് പോലെയാണ്. മനോനിയന്ത്രണം ഇല്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. ഇവിടെ ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ മുഴുകിയിരിക്കുമ്പോ നമ്മള് ആ സുഖങ്ങൾ വെച്ചോണ്ട് യോഗാനുഷ്ഠാനം ചെയ്ത് എന്താ സംഭവിക്കുന്നത്? അപ്പോ നമ്മള് അതിനെന്താ പറയണത്? മുകളില് വെള്ളം ഒഴിച്ചുകൊണ്ട് അടി കൂടെ തീ കൊടുത്ത എന്താണ്? തീ കെട്ടുപോകും. അതേപോലെയാണ് നമ്മൾ ഭൗതികമായ സുഖങ്ങളിൽ മുഴുകിയിരുന്നു കൊണ്ട് യോഗാനുഷ്ഠാനം ചെയ്യുന്നത്. ഇനി അടുത്തെന്താണ്? വിജയിക്കാത്ത യോഗിയുടെ ലക്ഷണം. അപ്പൊ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നീ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിച്ചാൽ നിനക്ക് എന്ത് സാധിക്കും? സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അതല്ലെങ്കിൽ നിനക്ക് എന്താണ്? അത് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അടുത്ത സംശയം അർജുനൻ എന്താ വരുന്നത്? ഇനി അഥവാ ഇപ്പൊ ഭഗവാൻ പറഞ്ഞത് കേട്ട് ഇതൊക്കെ ചെയ്തു, പക്ഷെ പിന്നെ അതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അതാണ് അടുത്ത അർജുനന്റെ സംശയം. അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസഃ അപ്രാപ്യ യോഗ സംസിദ്ധിം കാഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയജ്ഞാനിയുടെ ഗതി എന്ത്? അപ്പൊ അർജുനന്റെ അടുത്ത ചോദ്യം എന്താ വരുന്നത്? വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയജ്ഞാനിയുടെ ഗതി എന്താണ്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികൾ കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? രണ്ട് കാര്യമാണ് ഇവിടെ ചോദിക്കുന്നത്. ഒന്ന്, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയജ്ഞാനിയുടെ ഗതി. അതായത് കുറേ ചെയ്തിട്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചില്ല? അതീന്ദ്രിയജ്ഞാനിയാണ്, ഭഗവാനെ കുറിച്ച് അറിവ് നേടിയ വ്യക്തിയാണ്, പക്ഷെ എന്ത് സാധിച്ചില്ല? വിജയം പ്രാപിക്കാൻ സാധിച്ചില്ല. അങ്ങനെയുള്ള വ്യക്തിയുടെ ഗതി എന്തായിരിക്കും? അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നമ്മളെ പോലുള്ളവര് ആരംഭത്തിൽ ഭയങ്കര വിശ്വാസത്തിൽ, ആരംഭശൂരത്ത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഭയങ്കരമായിട്ട് ചെയ്തു, ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതികളൊക്കെ ചെയ്തു, പക്ഷെ പിന്നെ നമുക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള നമ്മുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമ്മുടെ സാഹചര്യം കൊണ്ടോ നമുക്ക് അതെന്ത് ചെയ്യാൻ സാധിച്ചില്ല? മുഴുവനാക്കിയിട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അപ്പൊ നമ്മൾ വഴിതെറ്റി അങ്ങനെ പോകുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ അതിൽ നിന്ന് പിന്മാറാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? അപ്പൊ രണ്ടു കൂട്ടരെ കുറിച്ച് ചോദിക്കുന്നത്. ഒന്ന്, അതീന്ദ്രിയജ്ഞാനി, വിജയം പ്രാപിക്കാൻ കഴിഞ്ഞില്ല, അതീന്ദ്രിയജ്ഞാനിയാണ്, ആ വ്യക്തിയുടെ ഗതി എന്തായിരിക്കും? പിന്നെന്താണ്? ആരംഭത്തിൽ വളരെ ശ്രദ്ധാപൂർവം വിശ്വാസത്തോടൊക്കെ ചെയ്തു, അതിനുശേഷം പിന്നെ എന്ത് സംഭവിക്കുകയാണ്? അത് കഴിഞ്ഞ് ഭൗതികമായിട്ടുള്ള നമ്മളെ കാരണം കൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടോ നമുക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ല, നമുക്ക് അതിലൂടെ പോകാൻ സാധിക്കാതെ നമ്മൾ പരിപൂർണതയിൽ എത്താതെ വന്നു. അങ്ങനെയുള്ള ഒരു യോഗിക്ക് എന്ത് സംഭവിക്കും എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. നമ്മുടെ സംശയമാണല്ലോ ഇതൊക്കെ. ഇതൊക്കെ ചെയ്ത് എന്താ സംഭവിക്കുന്നത്? പിന്നെന്താ ചോദിക്കുന്ന അർജുനൻ? കച്ചിന്നോ ഭയവിഭ്രഷ്ട ചിന്ന ബ്രഹ്മിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണാപതി. അർജുനന്റെ പേടി എന്താണത്? ഇപ്പൊ നമ്മള് ഭൗതിക ലോകത്തിൽ നിന്നും ചെയ്യാനായിട്ട്, ഭൗതിക ലോകത്തിൽ ഇങ്ങനത്തെ ചെയ്ത് ഭൗതിക ലോകത്തിൽ നിന്ന് കടക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്, അന്ന് ആത്മീയ ലോകത്തിലോട്ട് എത്തിയില്ല. രണ്ടിടത്തില്ലാത്തൊരവസ്ഥ വരില്ല നമുക്ക്. അതാണ് അർജുനൻ ചോദിക്കുന്നത്. ഹേ മഹാബാഹോ,
കൃഷ്ണ, അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായ ആധ്യാത്മികമായ ഉത്കൃഷ്ടം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മയക്കത്തെ പോലെ നശിക്കുമോ? അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അങ്ങനെ അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന് ഒരാള് ഭൗതികമായിട്ടോ ആധ്യാത്മികമായിട്ടോ ഉത്കർഷം നേടാനാവാതെ ഒരിടത്തും സ്ഥാനമില്ലാതെ എങ്ങനെ വരുമെന്ന് ചോദിക്കുന്നത്? ഛിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുന്നു. അങ്ങനെ ഛിന്ന ഭിന്നമായിട്ടുള്ള ഒരു മേഘത്തെ പോലെ നശിക്കുമോ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷതഃ ത്വദന്യ സംശയസ്യാസ്യ ചേതാനാഹ്യുപപദ്യതേ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം, അങ്ങ് തന്നെ ഇത് പൂർണ്ണമായും തീർത്തു തരണം. അത് അങ്ങനെയല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. അപ്പൊ അർജുനൻ ഇതെല്ലാം ചോദിച്ചിട്ട് പറയാണ്, എന്റെ സംശയം ഇതാണ്, അപ്പൊ ഇത് തീർത്തു തരാൻ അങ്ങയ്ക്കല്ലാതെ വേറെ ആരെയും ഞാൻ കാണുന്നില്ല, അപ്പൊ അങ്ങ് ഇതെനിക്ക് തീർത്തു തരണം എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. ഹരേ കൃഷ്ണ. അവിടെ ഉണ്ടല്ലോ എല്ലാവരും? ഹരേ കൃഷ്ണ മാതാജി. ഓക്കെയാണോ? ഓക്കെയാണ് മാതാജി. ഉറങ്ങുന്നില്ല എല്ലാരും? ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. ഇടയ്ക്ക് ചോദിച്ചതാ, അപ്പൊ ഒരു ഉഷാറായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചോദിച്ചതാ. അപ്പൊ അവിടെ ഉണ്ടല്ലോ. നമ്മൾ അടുത്ത് എന്താണ് പറയുന്നത്? അപ്പൊ ഇനി അതിന് ഉത്തരം പറയാം. അർജുനൻ എന്തൊക്കെ ചോദിച്ചത്? രണ്ട് കാര്യം ചോദിച്ചത്. എന്തൊക്കെ ചോദിച്ചു അർജുനൻ? വിജയം പ്രാപിക്കാത്ത പിന്നീട് പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കുന്നു? വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയവാദിക്ക് എന്ത് സംഭവിക്കും? പിന്നെ നമ്മളെ പോലുള്ളവര്, നമ്മൾ ആരംഭത്തിൽ വളരെ ശ്രദ്ധയോട് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി, പക്ഷെ പിന്നെ ഭൗതികമായിട്ട് നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്കത് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മളത് നിർത്തേണ്ടി വരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? ഈ രണ്ട് കാര്യമാണ് അർജുനൻ അറിയേണ്ടത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹ നാമുത്ര വിനാശസ്ത്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതീം താത ഗച്ഛതി. ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവർക്കൊരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പൊ എന്താ പറഞ്ഞത്? മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക്, അപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്, മംഗളകരമായിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ ലോകത്തിലും ഭൗതിക ലോകത്തിലും ആത്മീയ ലോകത്തിലായാലും എന്തുണ്ടാവുന്നില്ല? ഒരിക്കലും ദുർഗതി സംഭവിക്കില്ല, നാശം സംഭവിക്കുന്നില്ല. മംഗളകരമായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജാതിക്ക് ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. മാത്രമല്ല നന്മ ചെയ്യുന്നവർക്ക് എന്താണ്? ഒരിക്കലും ദുർഗതി വരില്ല. കശ്ചിൻ ദുർഗതി താത ഗച്ഛതി എന്ന് പറഞ്ഞ, അപ്പൊ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? അവർക്ക് നഹി കല്യാണ കൃത് ദുർഗതിയും താത ഗച്ഛതി, അവർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? ദുർഗതി സംഭവിക്കില്ല. ഇത് മംഗളകരമായ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കാരണം ഭഗവാനുമായി ബന്ധപ്പെട്ടതൊക്കെ എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ എന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഭാഗവതം ഉറപ്പ് തരുന്നത് പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ല എന്നാണ്. അപ്പൊ നമുക്ക് ഭാഗവതത്തിൽ ഉറപ്പ് തരുന്നുണ്ട് എന്ത്? പരാജിതനായ യോഗിക്ക് വിഷമിക്കേണ്ടതില്ല. വിഹിതമായ കർമ്മം വേണ്ടുവിധം അനുഷ്ഠിക്കുന്നതിന്റെ ദുഷ്ഫലം അനുഭവിക്കേണ്ടി വന്നാൽ പോലും അയാൾക്ക് നഷ്ടമില്ല. എന്തെന്നാൽ മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കലും മാഞ്ഞു പോകുന്നതല്ല. അതിൽ മുഴുകിയവൻ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ കൂടി കൃഷ്ണാവബോധത്തോടുള്ള പ്രവർത്തനം തുടരും. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? ഭാഗവതത്തിൽ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട് പരാജിതന യോഗിക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരുന്നില്ല. വിഹിതമായ കർമ്മം വേണ്ടും വിധം അനുഷ്ഠിക്കാതിരുന്നതിന്റെ ദുഷ്ഫലം, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മം അത് നമുക്ക് അനുഷ്ഠിക്കാത്തതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വന്നാലും അയാൾക്ക് എന്തുണ്ടാവില്ല? നഷ്ടം ഉണ്ടാവില്ല. കാരണം മംഗളകരമായ കൃഷ്ണാവബോധം ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്ത ഈ നന്മ, മംഗളകരമായ കർമ്മങ്ങൾ ഒരിക്കലും നമ്മുടെ
മാഞ്ഞു പോകില്ല. അതിൽ മുഴുകിയിരിക്കുന്നവർ അടുത്ത ജന്മത്തിൽ നീചകുലത്തിൽ പിറന്നാൽ പോലും എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ, നമ്മള് രാത്രി ഉറങ്ങി എഴുന്നേൽക്കുന്ന പോലെയാണ് നമുക്ക് അടുത്തൊരു ജന്മം കിട്ടുന്നത്. നമുക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ? കേട്ടിരുന്നോ രാവിലത്തെ ഭാഗവതം ക്ലാസ്സില്? ഉണ്ടായിരുന്നില്ല? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഉറക്കം ഒഴിഞ്ഞു നീക്കും പോലെയാണ് ഒരു ജന്മം കഴിഞ്ഞിട്ട് അടുത്ത ജന്മം എടുക്കുന്നത് അല്ലെ. അതായത് നമ്മൾ ഉറങ്ങിയിരിക്കുമ്പോ എന്താണ്, ഇന്നലെ ചെയ്തു വെച്ച ജോലിയുടെ ബാക്കിയായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെയാണ് അടുത്തൊരു ജന്മം കിട്ടുമ്പോ ജീവാത്മാവ് എന്ത് ചെയ്യും? നമ്മൾ കുളിച്ച് ഡ്രസ്സ് മാറ്റുന്ന പോലെ ജീവാത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരം സ്വീകരിച്ചു, പിന്നെ ബാക്കി ജോലി തുടങ്ങി. അപ്പൊ അങ്ങനെയാണ് എന്ത് സംഭവിക്കുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു ഇന്നത്തെ ക്ലാസ്സിൽ അല്ലെ, ഭാഗവതത്തിൽ പറഞ്ഞ അങ്ങനെയാണ്. നമ്മളൊരു ജന്മം, അതായത് ഭഗവാനിൽ നിന്ന് നമുക്ക് നമ്മള് പ്രളയം വരുമ്പോ ഭഗവാനിൽ വിലയം പ്രാപിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും സൃഷ്ടി വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ നമുക്ക് വീണ്ടും എന്താണ്? അടുത്ത ശരീരം നമുക്ക് കിട്ടും. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ജീവാത്മാവ് എന്ത് ചെയ്യും? ചെയ്തു വെച്ചിരുന്നതിന്റെ ബാക്കി ചെയ്യാൻ തുടങ്ങും. അതാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ പ്രകാരമാണോ നമ്മളെ ഇന്നത്തെ ജോലി കഴിഞ്ഞിട്ട് രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറുന്നത്, അതേപോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? ജീവാത്മാവ് ശരീരം മാറുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇന്നലെ ചെയ്തു വെച്ചതിന്റെ ബാക്കി നമ്മൾ ഇന്ന് ചെയ്യും. അങ്ങനെയാണ് ചെയ്യൽ. ഇന്നിപ്പോ നിർത്തിയതെന്ന് നാളെ നമ്മൾ കണ്ടിന്യൂ ചെയ്തു പോകും. അതേപോലെ തന്നെ ജീവാത്മാവ് എന്ത് ചെയ്യും? അടുത്തത് തുടങ്ങും. മനസ്സിലായോ? അങ്ങനെ തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അടുത്ത ജന്മത്തില് ഇത് എവിടെ വെച്ചാണ് നമ്മൾ നിർത്തിയത്? ആ മംഗളകരമായത് ഒരിക്കലും നമ്മളെ മാഞ്ഞു പോകില്ല. അടുത്ത ജന്മത്തിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. പ്രാപ്യ പുണ്യാകൃതാം ലോക നിശ്ചിതാം ശാശ്വതീ സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭിജായതേ. അപ്പൊ ആദ്യം ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കുകയാണ്. എന്താ പറയണത്? യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ പിറക്കുന്നു, വീണ്ടും പിറക്കുന്നു. അപ്പൊ ആദ്യം ഏത് ചോദ്യത്തിനുള്ള ഉത്തരാണ് ഈ പറയുന്നത്? യോഗത്തിൽ പരാജിതനായിട്ടുള്ള വ്യക്തി പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ച് അസംഖ്യം സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അപ്പൊ ആദ്യം നമ്മൾ രണ്ട് ചോദ്യം ചോദിച്ചത് അല്ലെ. ഒന്ന് അതീന്ദ്രിയവാദിയുടെ ഗതിയാണ് ചോദിച്ചത്, അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി. രണ്ടാമത്തത് ചോദിച്ചത് ആരംഭത്തിൽ നമ്മൾ ഇതൊക്കെ ചെയ്തു, അതിനുശേഷം നമുക്കത് ചെയ്യാൻ സാധിക്കാതെ വന്നു, അപ്പോ നമുക്ക് എന്ത് സംഭവിക്കുന്നതാണ് രണ്ടാമത്തെ ചോദ്യം വന്നത് അല്ലെ. അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണ് ഈ പറഞ്ഞത്. യോഗത്തില് പരാജിതപ്പെട്ട് കഴിഞ്ഞാല് ആദ്യം എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ കുറെ പുണ്യങ്ങൾ ചെയ്തു. ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള പ്രവൃത്തി, പുണ്യപ്രവൃത്തിയാണ്. അപ്പൊ പുണ്യം ചെയ്യുമ്പോ ആ പുണ്യം അനുഭവിക്കാനായിട്ട് എവിടെ പോണം? പുണ്യലോകത്ത്, സ്വർഗലോകത്ത് പോണം. അവിടെ പോയിട്ട് അതിന്റെ പുണ്യങ്ങൾ മുഴുവൻ അനുഭവിച്ചതിന് ശേഷം അസംഖ്യ സംവത്സരങ്ങൾ അവിടെ വാഴും. അതിനുശേഷം പിന്നെ വീണ്ടും എവിടെ വന്ന് ജന്മെടുക്കും? ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മമെടുക്കും. അങ്ങനെ വന്ന് ജന്മമെടുക്കുമ്പോ വീണ്ടും ഭൂലോകത്തിൽ വന്ന് ജന്മെടുക്കും. അപ്പൊ ജന്മമെടുക്കുമ്പോ എങ്ങനെയുള്ള കുടുംബങ്ങളിലാണ് ജനിക്കുന്നത്? നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ വൈഷ്ണവന്റെ ഒരു ധർമ്മബോധമുള്ള വൈഷ്ണവന്റെയോ ബ്രാഹ്മണന്റെയോ കുലശ്രേഷ്ഠയുള്ള ഒരു കുടുംബത്തിൽ വന്നിട്ട് ജന്മമെടുക്കാനായിട്ട് അവസരം കിട്ടും. അപ്പൊ അതില് രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരാണ് ഇപ്പൊ നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട്. ഇപ്പൊ നമ്മള് കുറെ ദിവസം നമ്മള് 12 മാല ജപിച്ചു, അല്ലെങ്കിൽ 10 മാല ജപിച്ചു, അങ്ങനെ കുറേശ്ശെ മാല ജപിച്ചു, ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങി, ഭഗവത്ഗീത ക്ലാസ് കേൾക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ കുറേശ്ശെ നമ്മൾ ചെയ്ത് വരികയാണ്. പിന്നെ നമ്മുടെ സാഹചര്യം മോശമായി നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ആ ചെയ്തത് അവിടെ എങ്ങനെയായിട്ടിരിക്കും? അവിടെ അത് ക്യാരി ചെയ്ത് വെക്കും. ആ ചെയ്തത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അതിനുശേഷം നമ്മൾ എന്താണ്? നമുക്ക് പിന്നെ നമ്മൾ മരണം സംഭവിക്കുമ്പോൾ നമ്മൾ ആ ചെയ്തതിന്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിട്ട് നമ്മൾ ആദ്യം എവിടെ പോകും? സ്വർഗലോകത്ത് പോകും. ആ ചെയ്തതിന്റെ ഫലങ്ങൾ അനുഭവിക്കും. അത് മുഴുവൻ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എവിടേക്ക് വരേണ്ടി വരും? ഈ ഭൂലോകത്തിലേക്ക് വരും. എന്നിട്ട് അവിടെ നമുക്ക് പക്ഷെ വരുമ്പോ നമ്മൾ എങ്ങനത്തെ കുടുംബത്തിലാണ് ജനിക്കുന്നത്? ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ബ്രാഹ്മണരുടെ കുടുംബങ്ങളില്, പിന്നെ ധനാഢ്യരുടെ കുടുംബത്തിലായിരിക്കും നമ്മൾ ജന്മമെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വയം എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമുക്ക് ശ്രമിക്കാനായിട്ട് പറ്റും. അതാണ് ഒരെണ്ണം പറഞ്ഞത് ഭഗവാൻ.
അപ്പൊ ഇത് നമുക്കിപ്പോ എന്ത് മനസ്സിലായി? അതുകൊണ്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവുള്ളൂ എന്ന്, നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ എപ്പോഴും ചെയ്യണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ ശ്രീരാമസ്വാമിയുടെ അടുത്ത് അണ്ണാറക്കണ്ണന്റെ കഥ കേട്ടിട്ടില്ലേ നമ്മള്? നമുക്ക് ഒന്നും പറ്റൂല എന്നുള്ളൊരു സംഭവമില്ല, നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ഇത് ചെയ്യണം. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ അടുത്തൊരു ജന്മം നമ്മൾ എടുക്കേണ്ടി വരാണെങ്കിൽ നമുക്ക് എന്താണ്, ശ്രേഷ്ഠമായ ഒരു കുടുംബത്തിൽ നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ എപ്പോഴും ചെയ്യണം. പറ്റൂല എന്ന് മാത്രം നമ്മൾ ചിന്തിക്കരുത്. ഇത്തരം കുടുംബങ്ങളിൽ ജനിച്ചവർ ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് കൃഷ്ണാവതാരത്തിലേക്ക് സ്വയം ഉയരാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തത് അതീന്ദ്രിയവാദിയുടെ ഗതിയാണ് ചോദിച്ചത് അല്ലെ. അടുത്തെന്താ പറഞ്ഞത്? അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മായതീദൃശ്യം. എന്തോടെ പറഞ്ഞേ? അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ, അല്ലെങ്കിൽ എന്താണ്, കുറെ കാലം ചെയ്തു അങ്ങനെ പക്ഷെ അതിൽ വിജയിക്കാൻ സാധിച്ചില്ല. അപ്പൊ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു വരാം. അപ്പൊ അങ്ങനെയുള്ളവർ എവിടെ വന്ന് പിറക്കുന്നത്? അതീന്ദ്രിയ യോഗികളുടെ കുലത്തിലായിരിക്കും പിറക്കുന്നത്. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പൊ കുറെ കാലം ഇത് കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്തു, കുറെ വർഷങ്ങളായിട്ട് നാമം ജപിക്കാൻ തുടങ്ങി, ഭഗവാന്റെ ആരാധന ചെയ്യാൻ തുടങ്ങി, അങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അതീന്ദ്രിയ യോഗിയാണിത്. അപ്പൊ അത്രയും ഒരു അവസ്ഥയിലെത്തിയ വ്യക്തിക്ക് പക്ഷെ എന്ത് ചെയ്യാൻ സാധിച്ചില്ല? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കാതെ വരുമ്പോ അങ്ങനെയുള്ളവർക്ക് വീണ്ടും ജന്മം എടുക്കുമ്പോ അവരെങ്ങനെയാണ് ജന്മം എടുക്കുന്നത്? അതീന്ദ്രിയ യോഗികളുടെ കുലത്തില്, അങ്ങനെ ശ്രേഷ്ഠരായിട്ടുള്ള യോഗികളുടെ കുലത്തിലായിരിക്കും ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് അങ്ങനെയുള്ള കുടുംബത്തിലായിരിക്കും അവർക്ക് ജന്മം എടുക്കാൻ പറ്റുക. പക്ഷെ അങ്ങനെയുള്ള ജന്മം എങ്ങനെയായിരിക്കും? സുദുർലഭമായിരിക്കും, വളരെ കുറവായിരിക്കും അങ്ങനെയുള്ള ജന്മം വരുന്നത്. ഹരേ കൃഷ്ണ ചെയ്തോളൂ പ്രഭു. മഹാജ്ഞാനികളായ യോഗികളുടെ അഥവാ അതീന്ദ്രിയ ജ്ഞാനികളുടെ കുലത്തിലുള്ള ജനനത്തെ ഭഗവാൻ പ്രശംസിക്കുന്നത്, അങ്ങനെ ജനിക്കുന്ന കുട്ടിക്ക് എന്ത് സംഭവിക്കും? ജീവിതത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകുമെന്നതാണ്, വിശേഷിച്ച് ആചാര്യന്മാരുടെയും ഗോസ്വാമികളുടെയും കുടുംബത്തിൽ. അപ്പൊ അങ്ങനെയുള്ളവർ എവിടെ ജന്മെടുക്കുന്നത്? ആചാര്യന്മാരുടെ കുടുംബങ്ങളില്, ഗോസ്വാമിമാരുടെ കുടുംബങ്ങളില്, അതീന്ദ്രിയ ജ്ഞാനികളുടെ കുടുംബങ്ങളിലൊക്കെ ആയിരിക്കും ജന്മം എടുക്കുക. അപ്പൊ ആ കുട്ടിക്ക് എന്താണ്, ജനിക്കുന്ന ആ കുട്ടിക്ക് ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ ആധ്യാത്മിക പ്രവണത ഉണ്ടാകും എന്നാണ് വ്യത്യാസം വരുന്നത്. മറ്റേ നമ്മൾ എന്താണ്, സ്വയം നമ്മൾ ചെയ്തു വരണം അവിടുത്തെ സൗകര്യങ്ങൾ വെച്ച്. ഇവിടെ എന്താണ്, ജീവിതം ആരംഭിക്കുന്നത് തന്നെ എന്തിലൂടെയാണ്? ആധ്യാത്മികമായിട്ടുള്ള കാര്യത്തിലൂടെ ആയിരിക്കും ആരംഭിക്കുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം. അടുത്തതോ തത്ര തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യതേച്ച തതോ ഭൂയ സംസിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അങ്ങനെ വീണ്ടും നമുക്ക് ജന്മം എടുക്കുമ്പോൾ നമുക്ക് എന്താണ്, മുൻജന്മത്തിലെ ദിവ്യാവബോധം നമുക്ക് തിരിച്ചു കിട്ടാനും സാധിക്കും, ആധ്യാത്മികമായിട്ട് പൂർണ്ണ വിജയം നേടാനും പ്രയത്നം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കൊരു ഉദാഹരണം ഭരത മഹാരാജാവിനെ പറയാം. ഭരത മഹാരാജാവ് നമ്മൾ പറഞ്ഞു അല്ലെ, വീടൊക്കെ ഉപേക്ഷിച്ച് വനവാസത്തിന് പോയിട്ട് വനപ്രസ്ഥത്തിന് പോയി. വനപ്രസ്ഥത്തിൽ എന്താണ്, പിന്നെ ഒരു മാൻകുട്ടിയെ കണ്ടിട്ട് മാൻകുട്ടിയോട് ഭയങ്കര സ്നേഹം വരുന്നതും, മരണശേഷം മാനായിട്ട് ജന്മം എടുക്കും. പിന്നെ അതിനുശേഷം വീണ്ടും ആരായിട്ട് മാറും? ജഡഭരതനായിട്ട് ജന്മം എടുക്കും. കാരണം അദ്ദേഹത്തിന്റെ ദിവ്യബോധം കൊണ്ട് എന്ത് മനസ്സിലാക്കാൻ സാധിച്ചു? തനിക്ക് ഉണ്ടായിരുന്ന പ്രോബ്ലം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ട് ആധ്യാത്മികമായിട്ട് അദ്ദേഹം ഉയരാൻ വേണ്ടി എന്ത് ചെയ്തു? പിന്നെ ജഡഭരതനായിട്ട് വന്നപ്പോ ബദിരനും മൂകനായിട്ട് അഭിനയിക്കുക ചെയ്യുന്നത്. കാരണം പൂർവ്വജന്മത്തിന്റെ കുറിച്ച് മനസ്സിലായതുകൊണ്ട്, തനിക്ക് എവിടെയാണ് വീഴ്ച പറ്റിയതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് ആധ്യാത്മികമായിട്ട് പൂർണ്ണത നേടാൻ വേണ്ടിയിട്ട് അയാൾ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കും. അപ്പൊ മുൻജന്മത്തിന്റെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. മുൻജന്മത്തിന്റെ അതീന്ദ്രിയ ബോധം പുനരുജ്ജീവിപ്പിക്കുന്നതിന് കിട്ടുന്ന നല്ല ജനനത്തിന് ഉദാഹരണമാണ് ഒരു വിശിഷ്ട ബ്രാഹ്മണ ഗുണത്തിൽ തന്റെ 3-ാം ജന്മമെടുത്ത ഭരത മഹാരാജാവ്. അതാണ് നമ്മൾ ഈ പറഞ്ഞ ഭരത മഹാരാജാവിന്റെ കാര്യം. ഇനി അടുത്തെന്താ പറഞ്ഞ? പൂർവാഭ്യാസേന തേനൈവ ക്രിയതേ ഹ്യവ്യശോപി സഹ ജിജ്ഞാസുരപി
യോഗസ്യ ശബ്ദ ബ്രഹ്മാതി വർത്തതേ. മുൻജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടി പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനാകും. ജിജ്ഞാസുവായ യോഗി ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിൽ തന്നെ ഒക്കെ പഠിച്ച് മനസ്സിലാക്കി വെച്ചതുകൊണ്ട് എന്താണ്, വേറെ എവിടെയും അന്വേഷിച്ചു പോണ്ടി വരില്ല ആൾക്ക്. ആ ഓട്ടോമാറ്റിക് ആയിട്ട് എവിടെയും തേടി പോകാതെ തന്നെ യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനാകാനും ജിജ്ഞാസുവായ യോഗിക്ക് ആചാരനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങള് അതീതനായിരിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും, എവിടെയും ആരെയും അന്വേഷിച്ചു പോകാതെ തന്നെ സ്വാഭാവികമായിട്ട് യോഗ സിദ്ധത്തിൽ ആകൃഷ്ടനാകാനും പിന്നെന്താണ് ആചാര്യനിഷ്ഠങ്ങളായിട്ടുള്ള ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനുമായിരിക്കും ആര്, ഇത്തരത്തിലുള്ള യോഗികള്. ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തെ ചൈതന്യ മഹാഭഗവാൻ നാമാചാര്യൻ എന്ന പദവിയിലേക്ക് ഉയർത്തി. ഈ തിരുനാമങ്ങൾ നിരന്തരം ഉരുവിടുന്നത് കൊണ്ട് മുൻജന്മത്തിൽ അദ്ദേഹം വേദോക്തങ്ങളായ ക്രിയാപദ്ധതികളെയും മറ്റും അനുഷ്ഠിച്ചു കഴിഞ്ഞിരുന്നെന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ നാമാചാര്യൻ എന്നറിയപ്പെടുന്ന ആളാണ് ഹരിദാസ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹം കുറേ നാമങ്ങൾ ജപിക്കുമായിരുന്നു. അത്രയും നാമങ്ങൾ ജപിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹരിദാസ് ഠാക്കൂർ എന്ന് പറയുന്നത്, നാമാചാര്യൻ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം ജന്മം എടുത്തത് ഒരു മുസ്ലിം കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷെ ജന്മം കൊണ്ട് മുസ്ലിം ആയിരുന്നെങ്കിലും അദ്ദേഹം എന്താണ്, വേദോക്തങ്ങളായിട്ടുള്ള എല്ലാ ക്രിയകളും എല്ലാം ചെയ്തു പോന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം, മുൻജന്മത്തിൽ അദ്ദേഹം അതൊക്കെ പഠിച്ചതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തത് പ്രയത്നാദ്യത്തമാനസ്തു യോഗി സംശുദ്ധ കിൽബിഷഃ അനേക ജന്മ സംസിദ്ധി സദോ യാതി പരാം ഗതി. സർവകർമ്മങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. അപ്പൊ സർവ്വ കൽമഷങ്ങളും നീങ്ങിയിട്ട്, എല്ലാ തരത്തിലുള്ള കൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് യത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യോഗിക്ക് എന്ത് സാധിക്കും, അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടിയിട്ട് പരമലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ എല്ലാ തരത്തിലുള്ള കൽമഷങ്ങളൊക്കെ നീങ്ങി മുന്നോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായിട്ട് യത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യോഗിക്ക് അനേക ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഒറ്റ ജന്മം കൊണ്ടല്ല നമുക്കിത് സാധിക്കുന്നത്, കുറേ ജന്മങ്ങളിലെ പരിശീലനത്തിന്റെ നമ്മുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, പരിപൂർണത നേടി ലക്ഷ്യത്തിലെത്താൻ സാധിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഒറ്റ ജന്മം കൊണ്ടല്ല നമുക്കിത് സാധിക്കുന്നത്, കുറേ ജന്മങ്ങളായിട്ടുള്ള നമ്മുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് പരിപൂർണത നേടാനും ഭഗവാനെ കുറിച്ച് അറിയാനും പരമലക്ഷ്യത്തിലേക്ക് എത്താനും സാധിക്കുന്നത്. സർവ കർമ്മേഷകളും അകന്ന പൂർണ്ണാവസ്ഥയാണ് എന്ത്, പരിപൂർണമായ അവസ്ഥയെ കൃഷ്ണാവബോധം എന്ന് പറയാം. അടുത്തത് ആരാണ് ഉത്തമനായിട്ടുള്ള യോഗി, തപസ്വിഭേദികോ യോഗി ജ്ഞാനിഭ്യോ ഭീമദോധികഃ കർമ്മിഭ്യശ്ചാധികോ യോഗി തസ്മാത് യോഗി ഭവാർജുന. തപസ്യയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി, ജ്ഞാനികളെക്കാളും ഫലോച്ഛയോടെ കർമ്മം ചെയ്യുന്നവനേക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏത് സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ തപസ്യയേക്കാൾ ശ്രേഷ്ഠനാണ് ആര്, യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മങ്ങൾ ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഏതൊരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, യോഗത്തിൽ ഉറച്ചു നിൽക്കണം. യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നത്, ജീവാത്മാവും പരമാത്മാവും ബാക്കി ജീവാത്മാവും പരമാത്മാവും സംയോജനം, യോഗം. ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുക, അതിനാണ് നമ്മള് യോഗം എന്ന് പറയുന്നത്. അപ്പൊ തപസ്യയേക്കാൾ ശ്രേഷ്ഠനാണ്, ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് ആര്, യോഗി എന്ന് പറയുന്നത്. ഏതൊരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, യോഗത്തിൽ ഉറച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് എങ്ങനത്തെ സാഹചര്യം വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാൻ തന്നെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ ചുറ്റും പല പ്രശ്നങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കാം, പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് മുടങ്ങാൻ പാടില്ല, നാമജപം മുടങ്ങാൻ പാടില്ല. നമ്മൾ എങ്ങനെയായാലും നാമം ജപിക്കാൻ ശ്രമിക്കണം. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്യുന്നത് നമ്മൾ മുടക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. സർവ കൽമഷങ്ങൾ അകന്ന പരിപൂർണ അവസ്ഥയാണ് എന്ത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളെയും വെച്ച് അത്യുത്തമനായ യോഗി, എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ
അഭിപ്രായം. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവനാണ് ആര്? എല്ലാ യോഗികളെയും വെച്ച് ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. മാത്രമല്ല ഭഗവാനോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതിനും ആരാണ്? ഇത്തരത്തിലുള്ള യോഗിയാണെന്നാണ് ഭഗവാന്റെ അഭിപ്രായം. ഇവിടെ ഭജത എന്ന പദം അർത്ഥഗർഭമാണ്. ഭജ് എന്നാൽ ധാതുവിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. സേവനത്തിന്റെ ആവശ്യകതയെ വ്യഞ്ചിപ്പിക്കുന്നതാണിത്. പ്രേമവിശ്വാസപൂർവമായ സേവനം വിശേഷിച്ചും ഭഗവാനെ ഉദ്ദേശിച്ചുള്ളതാണ്. ഇവിടെ ഭജത എന്ന പദം എന്താണ്? അർത്ഥഗർഭമാണ്. ഇവിടെ അതിന്റെ അർത്ഥഗർഭമാണ് ഭജ് എന്ന്. ഇവിടെ അർത്ഥഗർഭമാണ് ഭജത എന്ന പദം. അതായത് ഭജ് എന്ന ധാതുവിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. അപ്പൊ സേവനത്തിന്റെ ആവശ്യകതയെ വ്യഞ്ചിപ്പിക്കുന്നതാണ് എന്ത്? ഈ ഭജതേ എന്ന് ഭജിക്കുന്നു എന്ന് പറയാം. ഭഗവാനെ നമ്മള് ആചരിക്കുന്നു എന്ന് പറയും, ആദരിക്കുന്നു. പ്രേമവിശ്വാസപൂർവമായ സേവനം വിശേഷിച്ചും ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ നമ്മള് വിശ്വാസപൂർവ്വം ഭഗവത് സേവനം ചെയ്യാന്നുള്ളതാണ്, അത് ഭഗവാനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ എല്ലാതര യോഗികളുടെയും ഉച്ചകൂടി എന്താണ്? ഭക്തിയോഗമാണ്. അപ്പൊ അതിലേക്കുള്ള വഴികളാണ് മറ്റുള്ള യോഗങ്ങൾ. യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും ഭക്തിയോഗം തന്നെയാണ്. മറ്റുള്ള യോഗങ്ങളെല്ലാം ആ ഭക്തിയോഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള ലക്ഷ്യങ്ങളാണ്, മാർഗമാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु प्रमानंदे, हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആദ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പറയാം. എത്രാമത്തെ വരെ നോക്കിയതില്? 8 വരയ്ക്കും. 8 ആയിരിക്കില്ല. 5 അല്ലേ? എനിക്ക് 5 തോന്നുന്നു. 23 ശ്ലോകം വരെ എടുത്തെങ്കിൽ അത് വരെ നോക്കിണ്ടാവില്ലേ? അതെ, 9 വരെ 8 വരയ്ക്ക് നോക്കി. 9 മുതലാണ്. 8 വരെ എടുത്തിണ്ടാവും അല്ലെ? പ്രത്യാഹാരം എന്നാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് വിരമിക്കുന്നതിനെ പ്രത്യാഹാരം എന്ന് പറയും. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കുന്നതിനാണെന്ന് പറയണത് പ്രത്യാഹാരം. ഗോദാസൻ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആള് ഗോസ്വാമി, ഇന്ദ്രിയങ്ങളുടെ ദാസൻ. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ഗോസ്വാമി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവൻ നിയന്ത്രിക്കുന്ന വ്യക്തി ഗോദാസൻ. ഗോസ്വാമി നിയന്ത്രിക്കുന്നത് ഗോസ്വാമി, അതായത് ഗോദാസൻ. ഇന്ദ്രിയങ്ങളെ നമ്മൾ കീഴ്പ്പെടുന്നവൻ ഗോദാസൻ. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങൾക്ക് കീഴ്പ്പെടുന്നവൻ. അതെ. അടുത്തത് ബ്രഹ്മഭൂതം എന്ന വാക്കിന് എന്താണ് എന്ത് സൂചിപ്പിക്കുന്നു? എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു? ഭൂതം എന്ന് പറയുന്നു. ഭൗതികമായ മാലിന്യങ്ങൾ ഒഴിഞ്ഞ് എന്താണ് പിന്നെ ഇന്ദ്രിയാതീതമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെ ഭൗതികമായ മാലിന്യങ്ങൾ ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക. അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്നതിനാണ് ബ്രഹ്മഭൂതം എന്ന് സൂചിപ്പിക്കുന്നത്. ജീവാത്മാവിന്റെ സുഖത്തിനും ദുഃഖത്തിനും കാരണമാകുന്നത് എന്താണ്? ഭഗവാനും തമ്മിലുള്ള മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും ദേശങ്ങളുടെയും ഉടമയും ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും ബോധ്യമാകുന്നതാണ് സുഖത്തിന്റെ കാരണം. അതായത് ദുഃഖത്തിന് കാരണം ദുഃഖത്തിന് കാരണം എന്താണ്? ഭഗവാനെ മറന്നു പോകുന്നു. ഭഗവാനെ മറന്നു പോകുന്ന ദുഃഖത്തിന്. സുഖത്തിന് കാരണം പരമഭോക്താവാണ്, പരമസുഹൃത്താണ്, പരമാധികാരിയാണ്.
ഈ 3 വേർഡ് പറഞ്ഞാൽ മതി. അവിടെ മുഴുവൻ വെറുതെ വലിച്ചെഴുതാൻ നിൽക്കണ്ട. പരമസുഹൃത്താണ്, പരമഭോക്താവാണ്, പരമാധികാരിയാണ് ഭഗവാൻ. അത് നമുക്ക് മനസ്സിലാക്കുമ്പോ നമുക്ക് എന്തുണ്ടാകും? സുഖത്തിന്റെ കാരണം. മനോനിയന്ത്രണത്തിന് പ്രയാസം കുറഞ്ഞ ഉപായം എന്താണെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം വിനയത്തോടെ ജപിക്കുക എന്നതാണ്. മന്ത്രം ജപിക്കുക അല്ലെ? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തെല്ലാമാണ്? വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി ആരംഭത്തിൽ വിശ്വാസപൂർവ്വം സാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക പെട്ട യോഗത്തിന്റെ പരിധിയില്ലാതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? അതായത് ഒന്ന് അതീന്ദ്രിയ ജ്ഞാനിയുടെ വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണ്? രണ്ടാമത്തത് നമ്മൾ എന്താ പറഞ്ഞത്? ഭൗതികമായ വിഷയങ്ങളൊക്കെ വന്ന് ആരംഭത്തിൽ നമ്മൾ ഭംഗിയായിട്ട് ചെയ്തു പോയി നമ്മൾ അത് ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തേണ്ടി വരാണെങ്കിൽ അവർക്ക് എന്ത് സംഭവിക്കും? 2 തരത്തിലാണ് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉള്ള ഉത്തരം അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താണെന്ന് പറഞ്ഞ എന്താണ്? അവരെങ്ങനെയുള്ള കുടുംബത്തിലാണ് ജനിക്കുന്നത്? ഗോസ്വാമിമാരുടെ കുടുംബത്തില്, ആത്മീയ ആചാര്യന്മാരുടെ കുടുംബങ്ങളിൽ ജനിച്ചിട്ട് അവർക്ക് എന്താണ്? കുട്ടിക്കാലം മുതൽക്ക് തന്നെ, ആ ചെറിയൊരു പ്രായത്തിൽ ജനനം മുതൽക്ക് തന്നെ അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാൻ അവർക്ക് സാധിക്കും അല്ലെ? അതേസമയം മറ്റവരെന്താ പറഞ്ഞ നമ്മള് അവര്, അതായത് നമ്മളെ പോലുള്ളവർ പറഞ്ഞു. അപ്പൊ നമുക്ക് എന്താ സാധിക്കുന്നത്? ധനാഠ്യരുടെ കുടുംബങ്ങളിൽ ജനിക്കുക, ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളിൽ, വൈഷ്ണവരുടെ, ബ്രാഹ്മണരുടെ കുടുംബങ്ങളിൽ ജന്മം എടുത്തുകൊണ്ട് അവിടുത്തെ സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? സ്വയം ഭക്തിയിലേക്ക് ഉയർന്നു വരാനായിട്ട് നമുക്ക് സാധിക്കും. മനസ്സിലായോ? അത് ലാസ്റ്റ് ചോദ്യം എന്തായിരുന്നു? ഭഗവാൻ നൽകുന്ന ഉത്തരം. അതാണ് ഈ 2 ഉത്തരം നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ?